വെൽക്കം ബാക്ക് ടു സ്പാൻഡർ 42 എൻ്റെ പേര് നിഖിൽ. ഇപ്പോൾ ഞാൻ നിൽക്കണത് നമ്മുടെ കമ്മയിലേക്കതിൻ്റെ അടുത്ത് തന്നെയാണ്. അതായത് നിങ്ങൾ തന്നയിൽ കണ്ടതുപോലെ ഒരു RX K റിവ്യൂ ആയിട്ട് വന്നേക്കണത്. അതായത് കിങ് അല്ല, കെ ആണത്. കാരണം ഇതൊരു മലേഷ്യൻ വണ്ടിയാണ്. 1983 അവിടുത്തെ കുറച്ച് മാന്ത്രികന്മാർ ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു ഇടിവെട്ടായിട്ടൊപ്പാണ് ഞാനിപ്പോൾ ഇരിക്കണത്. വേണം, നമുക്ക് വണ്ടി വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയാം. ഞാൻ നേരത്തെ എൻ്റെ ഇസെറ്റിൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായി. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇതൊക്കെ തന്നെ ആയിരിക്കും മലയാളത്തിലെ ഈ ഒരു ബൈക്കിൻ്റെ ആദ്യത്തെ വീഡിയോ. അതുപോലെ തെറ്റാണെങ്കിലൊക്കെ ക്ഷമിക്കണം, കാരണം കിളിയൊക്കെ പറന്നിരിക്കുകയത്. കാരണം നമുക്ക് ഐശ്വര്യമായിട്ട് വണ്ടിയുടെ ഫ്രണ്ട് ടയറിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് തുടങ്ങും. ടയർ സൈസ് വരുന്നത് 18 inch ആണ്. നോർമൽ എല്ലാ RX സീരീസിന്റെ പോലെ ഇതിന്റെ സസ്പെൻഷൻ ഫ്രണ്ട് ടെലിസ്കോപ്പിക് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ RX ഫ്രണ്ടിൽ ഡ്രം ബ്രേക്ക് ആണെങ്കിൽ ഈ ഒരു ബൈക്കിന് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് ഈ ഒരു ബൈക്കിന് ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റും. ഹെഡ്ലൈറ്റിന്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു ക്രൗൺ. പിന്നീട് വരുന്നത് ഈ ഒരു ബൈക്കിന് മീറ്ററാണ്. RPM മീറ്റർ കൂടാതെ ഈ ഒരു ബൈക്കിൽ ഫ്യൂൽ ഇൻഡിക്കേഷൻ മീറ്റർ കൂടി പിന്നീട് വരുന്നത് ഈ ബൈക്കിൻ്റെ എൻജിൻ. അതായത് 132 cc എയർ കൂൾഡ് കിക്ക് സ്റ്റാർട്ട് എൻജിൻ ആണ് നമ്മുടെ ഈ ഒരു ബൈക്കിൽ. കൂടാതെ 5-speed ഗിയർ ബോക്സ്. കാർബണേറ്റർ വരുന്നത് നിക്കോണിൻ്റെ തന്നെ VM26x1. ഇതിൻ്റെ സൈലൻസർ വെൻ്റ് പൈപ്പ് നമ്മുടെ നാട്ടിലത്തെ RX സൈലൻസർ വെൻ്റ് പൈപ്പ് പോലെയല്ല, ചെറിയ പോയിന്റ് വ്യത്യാസങ്ങൾ ഇതിൻ്റെ വെൻ്റ് പൈപ്പുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ എക്സോസ്റ്റ് നോട്ട് എങ്ങനെയാണെന്ന് കേട്ടോട്ടെ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഈ ഒരു ബൈക്കിൻ്റെ ഹോണിൽ വരെ മേഡ് ഇൻ ജപ്പാൻ എന്നുള്ള ആ ഒരു ടാഗ് കാണാം. ഈ ഒരു രീതിയിലാണ് നമ്മുടെ RK സൈഡ് മോഡൽ. ഇതിൻ്റെ ബാക്ക് ടയർ സൈസ് വരുന്നത് 18 inch ആണ്. ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് അല്ല, ഡ്രം ബ്രേക്കാണ് ഈ ഒരു ബൈക്കിൽ വരുന്നത്. ഇതിൻ്റെ സിംഗം നമ്മുടെ നോർമൽ RX സിംഗം പോലെ തന്നെയാണ്, പക്ഷേ മെഷർമെൻ്റ് വ്യത്യാസം ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഈ ഒരു ബൈക്കിൽ വരുന്ന ബാക്കിലെ ഷോക്ക് ഓപ്ഷൻ ഡിസൈൻ. സീറ്റിൻ്റെ ഷേപ്പ് ഈ ഒരു രീതിയിലാണ്. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബൈക്കിൻ്റെ സൈഡ് ലുക്ക് വരുന്നത്. അതായത് ടെയിൽ ലാമ്പ്, ഇൻഡിക്കേറ്റർ, പിന്നെ ഇതിലെ മെയിൻ അട്രാക്ഷനായ, അതായത് ബാക്കിൽ മെയിൻ അട്രാക്ഷനായ കാരിയർ. ഈ ഒരു രീതിയിലാണ് ഈ ഒരു ബൈക്കിൻ്റെ കാരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കാരണം എനിക്കും പഠിക്കണം ഇതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ഒക്കെ എടുക്കാൻ കുറച്ച് പണി വിട്ട്, കാരണം ഇതൊന്നാമത്തെ പുറത്തുള്ള വണ്ടി കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാധനം നെറ്റിൽ അവൈലബിൾ അല്ല, കാരണം 83 വണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ തപ്പി, കുറേ കഷ്ടപ്പെട്ട്, കുറേ അവിടെ കണ്ട്, കുറേ സൈറ്റിൽ ചെന്ന്, പിന്നെ ഇൻസ്റ്റയിൽ കുറച്ചൊരു മെസ്സേജ്, അതായത് മലേഷ്യയിലുള്ള കുറച്ച് ബൈക്ക് ഭ്രാന്തന്മാർ, അതായത് ഞാൻ പരിചയമൊന്നുമില്ല, ഞാനിങ്ങനെ പരിചയപ്പെട്ടവരെ ഇതാണ് റീസൺ എന്നുകൊണ്ട് മെസ്സേജ് അയച്ച്. അപ്പോൾ അവർ കുറച്ച് ഡീറ്റെയിൽ പറഞ്ഞു തന്നെ. ആ ഡീറ്റെയിലൊക്കെ വെച്ചാണ് ഞാൻ ഈ റിവ്യൂ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇതിൽ നിങ്ങൾ എന്തായാലും എനിക്ക് പറഞ്ഞു തരണം, കാരണം എനിക്കും ഇതിനെക്കുറിച്ച് പഠിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാനുള്ള തെറ്റുണ്ടെങ്കിൽ.